മാസ് വീഡിയോസിലേക്ക് എല്ലാവർക്കും ഒരിക്കൽ കൂടി ഹാർദവമായ സ്വാഗതം. ഇന്ന് നമ്മൾ ഉണ്ടാക്കാൻ പോകുന്നത് ചില്ലി സോസേജാണ്. സോസേജ് എന്ന് പറയുന്നത് എന്താണെന്ന് എല്ലാവർക്കും അറിയാമല്ലോ. ഇത് ചിക്കൻ സോസേജാണ്. അപ്പോൾ ഇതുണ്ടാക്കാനായിട്ട് സോസേജ് ഈ കാണുന്ന രീതിയിൽ മുറിച്ചെടുക്കുക. പിന്നെ ഒരു കടായി അടുപ്പത്ത് വെച്ച് അതിൽ 1 ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, 1 ടീസ്പൂൺ മല്ലിപ്പൊടി, 1 ടീസ്പൂൺ മുളക് പൊടി, 2 ടേബിൾ സ്പൂൺ ചിക്കൻ മസാല എന്നിവ ചേർത്ത് മസാലയുടെ പച്ചമണം നല്ലോണം പോകുന്നതുവരെ നല്ലവണ്ണം അത് ഇളക്കി ചൂടാക്കുക. ഇപ്പോൾ മസാല നല്ലവണ്ണം മൂത്ത് കഴിഞ്ഞു. ഇനി അതിലേക്ക് നമുക്ക് മുറിച്ചു വെച്ച സോസേജ് ഇട്ട് ഇളക്കി യോജിപ്പിക്കാം. മസാല സോസേജിൻ്റെ എല്ലായിടത്തും പിടിക്കുന്ന രീതിയിൽ നല്ലവണ്ണം ഇളക്കി യോജിപ്പിക്കണം. അതിനുശേഷം അതിൽ കുറച്ച് എണ്ണ ഒഴിച്ച് ഒരു 3 പച്ചമുളക് നെടുകെ കീറിയതും 1 ടേബിൾ സ്പൂൺ ഇഞ്ചിയും വെളുത്തുള്ളിയും അരിഞ്ഞതും ചേർത്ത് നല്ലവണ്ണം ഇളക്കി മൂപ്പിക്കുക. ഇനി അത് സോസേജിനോട് ചേർത്ത് നല്ലവണ്ണം ഇളക്കി യോജിപ്പിച്ചെടുക്കുക. ഇപ്പോൾ അത് നല്ലവണ്ണം യോജിച്ചു കഴിഞ്ഞു. ഇനി അതിൽ ഒരു 1/2 കപ്പ് വെള്ളം ഒഴിച്ച് മസാല എല്ലായിടത്തും പിടിക്കുവാനായി അടച്ച് ഒരു 2 മിനിറ്റ് വേവിക്കുക. ഇപ്പോൾ മസാല സോസേജിൻ്റെ എല്ലായിടത്തും പിടിച്ച് വെള്ളമെല്ലാം വറ്റി യോജിച്ച് കഴിഞ്ഞു. ഇനി നമുക്ക് ഇതിലോട്ട് ചെറുതായി മുറിച്ച് വച്ചിരിക്കുന്ന വലിയ ഉള്ളിയും ആവശ്യത്തിന് കുരുമുളക് പൊടിയും ഉപ്പും ചേർത്ത് നല്ലവണ്ണം യോജിപ്പിക്കുക. ഈ സോസേജിൻ്റെ എരിവ് പ്രധാനമായും കുരുമുളക് പൊടിയാണ്. അതുകൊണ്ട് കുരുമുളക് പൊടി ഇടുമ്പോൾ ആവശ്യത്തിന് ചേർക്കാനായിട്ട് ശ്രദ്ധിക്കുക. ഇനി ഇതെല്ലാം കൂടി നല്ലവണ്ണം മിക്സ് ചെയ്യാം. ഇനി സോസേജ് ഒരുവിധം ഫ്രൈ ആവാനായിട്ട് വെയിറ്റ് ചെയ്യുക. ഇപ്പോൾ സോസേജ് ഏകദേശം ഫ്രൈ ആയി കഴിഞ്ഞു. ഇനി ഇതിലേക്ക് 1 ടേബിൾ സ്പൂൺ ടൊമാറ്റോ കെച്ചപ്പ് ചേർത്ത് നല്ലവണ്ണം ഇളക്കി യോജിപ്പിക്കുക. അതിനുശേഷം 1 ടീസ്പൂൺ സോയാ സോസും 1 ടീസ്പൂൺ വിനാഗിരിയും ചേർത്ത് നല്ലവണ്ണം ഇളക്കി യോജിപ്പിക്കുക. ടേസ്റ്റ് ബാലൻസ് ആവാനായിട്ട് ഞാനിതിൽ കുറച്ച് പഞ്ചസാര കൂടി ചേർക്കുന്നുണ്ട്. അത് നിർബന്ധമില്ല, താല്പര്യം ഉള്ളവർ ചേർത്താൽ മതിയാകും. ഇനി സോസേജ് നല്ലോണം ഫ്രൈ ആവാനായിട്ട് വെയിറ്റ് ചെയ്യുക. ഇപ്പോൾ സോസേജ് നല്ലവണ്ണം ആയിക്കഴിഞ്ഞു. ഇനി കുറച്ച് കറിവേപ്പില ഇട്ടതിന് ശേഷം നല്ലവണ്ണം ഇളക്കി യോജിപ്പിക്കുക. അപ്പോൾ നമ്മുടെ ചില്ലി സോസേജ് തയ്യാറായി കഴിഞ്ഞു. ഇനി നമുക്കിത് ഒരു വിളമ്പുന്ന പാത്രത്തിലേക്ക് മാറ്റാം. വളരെ എളുപ്പത്തിൽ തയ്യാറാക്കാവുന്ന ഒരു ഡിഷാണത്. എല്ലാവരും വീട്ടിൽ ട്രൈ ചെയ്ത് നോക്കുക. ഈ വീഡിയോ ഇഷ്ടമായെങ്കിൽ ലൈക്കും ഷെയറും സബ്സ്ക്രൈബും ചെയ്യുക. അടുത്തൊരു വീഡിയോയിൽ കാണുന്നതുവരെ ടേക്ക് കെയർ. ബൈ ബൈ.